നമ്മുടെ സർക്കാർ കർഷകർക്ക് വേണ്ടിയുള്ള സർക്കാരാണ്, കർഷകർക്ക് വേണ്ടി അധികാരമേറ്റ സർക്കാരാണ്. നോർത്ത് ഇന്ത്യയിലെ കർഷകരുടെ ആത്മഹത്യ കണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന സർക്കാരാണ് നമ്മുടെ സർക്കാർ. പക്ഷേ നമ്മുടെ ഈ സർക്കാരിൻ്റെ നിസ്സംഗതയെപ്പറ്റി ആരെങ്കിലും അറിയുന്നുണ്ടോ? ആരെങ്കിലും ഇത് ചോദ്യം ചെയ്യുന്നുണ്ടോ? നമ്മുടെ സർക്കാർ അധികാരത്തിലേറിയ ശേഷം എത്ര കർഷകർ കേരളത്തിൽ ബാങ്ക് വായ്പകളും മറ്റും തിരിച്ചടയ്ക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തുവെന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ? വയനാട്ടിൽ ഒരാഴ്ച മുമ്പാണ് ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തത്. വയനാട്ടിൽ പി ദിനേഷ് കുമാറാണ് ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ മനം നൊന്ത് ആത്മഹത്യ ചെയ്തത്. അതേസമയം വയനാട് എം പി ആയ രാഹുൽ ഗാന്ധിയുടെ വയനാടല്ല ഇപ്പോൾ അവർക്കത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൻ്റെ വയനാടുമല്ല ഇപ്പോൾ അവർക്കത്. ഫാസിസ്റ്റ് ഭരണാധികാരി നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലെ വയനാടാണ് ഇപ്പോൾ എല്ലാവർക്കും അത്. കർഷകരോട് നമ്മുടെ സർക്കാർ എന്തിനാണ് ഇങ്ങനെ നിസ്സംഗത പുലർത്തുന്നത് എന്ന് സർക്കാരിനോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇടുക്കിയിലും വയനാടുമാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവുമധികം കർഷക ആത്മഹത്യ നടക്കുന്നത്. 2015-2016 കാലയളവിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്ന കർഷക ആത്മഹത്യകളുടെ കണക്ക് കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും. വിരലിൽ എണ്ണാവുന്നതൊന്നുമല്ല അത്. ഏകദേശം 50-ലധികം കർഷക ആത്മഹത്യകളാണ് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തേ ഇത്രയധികം ആത്മഹത്യകൾ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഇതിലും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഇന്ത്യയിലെ വിദർഭ. ആ കാര്യങ്ങളൊന്നും നോക്കാതെ നിങ്ങൾ എന്തിനാണ് ഈ അനാവശ്യ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ ചോദിക്കുന്നത്. പക്ഷെ സാറേ, നമ്മളെല്ലാം കേരളീയരാണ്. നമുക്ക് അന്നം തരുന്നത് കേരളത്തിലുള്ള കർഷകരാണ്. ആദ്യം അവരുടെ കാര്യങ്ങൾ നമുക്ക് ശരിയാക്കാം, എന്നിട്ട് നമുക്ക് ഉത്തരേന്ത്യയിലേക്ക് നോക്കി വായും പൊളിച്ചിരിക്കാം. 2019 തുടങ്ങി 1.5 മാസത്തിനകം കേരളത്തിൽ ആത്മഹത്യ ചെയ്തത് 6 കർഷകരാണ്. ഈ ആത്മഹത്യകളെല്ലാം തന്നെ ഇടുക്കിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇപ്പോഴിതാ വയനാട് ഒരു കർഷകൻ കൂടി ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ മരണമടഞ്ഞിരിക്കുന്നു. ഈ പാപക്കറയൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കും? ശബരിമല വിഷയമെടുത്തിട്ടാലും പ്രളയമെടുത്തിട്ടാലും ഒന്നും തന്നെ കർഷകരുടെ ഈ വിഷയം അതിൽ മുങ്ങിപ്പോകും എന്ന് ആരും കരുതേണ്ടതില്ല. വളരെ ഗൗരവകരമായ വിഷയം തന്നെയാണിത്. UDFിൻ്റെ കാലത്ത് കർഷക ആത്മഹത്യകൾ പെരുപ്പിച്ചു കാണിച്ച നമ്മുടെ മാധ്യമങ്ങൾ LDFിൻ്റെ കാലത്ത് നടക്കുന്ന ഈ കർഷക ആത്മഹത്യകൾ എന്തുകൊണ്ടാണ് കണ്ടില്ലെന്ന് നടിക്കുന്നത്? വയനാട് ഒരു കർഷകൻ മരിച്ചത് ഓൺലൈൻ മാധ്യമങ്ങളിലെ ഏതോ ഒരു മൂലയിൽ അവർ ഒതുക്കിക്കളഞ്ഞു. പക്ഷേ ഇത് അന്തിച്ചർച്ചകൾ വച്ച് സർക്കാരിൻ്റെ മിഴിതുറപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു എന്നതിൽ, അതായത് അതീവ ഗൗരവകരമായ ഒരു വിഷയം തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരുവിധ സംശയവും വേണ്ട. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനേക്കാളും വലിയ വിഷയമാണ് കേരളത്തിലോ ഇന്ത്യയിലോ ഒരു കർഷകൻ മരിക്കുന്നത്. അതിനേക്കാളും വലിയ വിഷയം തന്നെയാണ് മാധ്യമപ്രവർത്തകർക്ക് ഒരു കർഷകന്റെ ആത്മഹത്യ. നമ്മുടെ മണിയാശാൻ ബോറടി മാറ്റാനായി ഡാം തുറന്നുവിട്ട് പ്രളയം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ പ്രളയാനന്തരം കർഷകർ എന്തൊക്കെ ദുരിതങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് സർക്കാരിന് വല്ല നിശ്ചയവുമുണ്ടോ? കാലാവസ്ഥാ വ്യതിയാനത്തിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ കർഷകർ അനുഭവിക്കുന്നുണ്ട്. പ്രളയാനന്തരം നാണ്യവിളകളുടെ എല്ലാം വിലകൾ ഇടിഞ്ഞു കഴിഞ്ഞു. ഇവർക്ക് എന്ത് സഹായമാണ് നമ്മുടെ സർക്കാർ ചെയ്തു കൊടുത്തത് എന്ന് ആർക്കും ആരോടും ചോദിക്കാൻ പാടില്ല. കർഷകരെ വലയ്ക്കുന്ന നിലപാടാണ് എപ്പോഴും സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രളയാനന്തരമുള്ള 10,000 രൂപ അടിയന്തര സഹായം പോലും ഇവർക്ക് കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇവർ യൂറോപ്പിലും മറ്റും ടൂറ് പോയി കുടുംബസമേതം കറങ്ങി നടന്ന് പ്രളയത്തെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കുന്നത് പോലും. കാർഷിക വായ്പകൾക്ക് സർക്കാർ മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. അതായത് ബാങ്കുകൾക്ക് ഇനി കർഷകർക്ക് വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി നോട്ടീസ് അയക്കാൻ കഴിയുകയില്ല. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ബാങ്കുകൾ സർക്കാരിൻ്റെ മുന്നിലൂടെ കർഷകർക്ക് നേരെ ഈ കഴുത്തിൽ കയറിട്ട് മുറുക്കുന്നത്. സർക്കാരിത് കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്തുകൊണ്ടാണ് ബാങ്കുകൾക്ക് നേരെ നിങ്ങൾ ശക്തമായ നടപടിയെടുക്കാത്തത്? നിങ്ങളുടെ മുന്നിലല്ലേ ഇതൊന്നും നടക്കുന്നത്? കേന്ദ്ര സർക്കാരിന് നിങ്ങൾ ഇവിടുത്തെ ആത്മഹത്യയുടെ കൃത്യമായ കണക്കുകളാണോ കൊടുത്തിട്ടുള്ളത്? അല്ല, അതിലും വലിയ വീഴ്ച നിങ്ങൾക്ക് വന്നിരിക്കുന്നു. കേന്ദ്രം നൽകിയ 417.63 കോടി രൂപ നിങ്ങൾ കർഷകരിലേക്ക് എത്തിച്ചു. ഇപ്പോഴും വെറും 251.32 കോടി രൂപ മാത്രമേ നിങ്ങൾക്ക് കർഷകർക്കായി വിനിയോഗിക്കാൻ സാധിച്ചിട്ടുള്ളൂ.
ബാക്കി കേന്ദ്ര സർക്കാരിൽ നിന്ന് മേടിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അത് നിങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തിനാണ് കർഷകരെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നത്? വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ മരിച്ച കർഷകന്റെ ഭാര്യയെ വിളിച്ച് ആശ്വസിപ്പിച്ചിട്ടുണ്ട് പോലും. ഇതൊക്കെ വെറും പ്രഹസനമായാണ് സാർ തോന്നുന്നത്. ഇത് എന്റെ മാത്രം തോന്നലായിരിക്കും എന്ന് കരുതി എനിക്ക് ആശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അത്രമേലുണ്ട് കർഷകരോട് നിങ്ങൾ ചെയ്യുന്ന ദ്രോഹം, അല്ല കൊടും ചതി. നന്ദി, നമസ്കാരം.